അവൻ ഇവിടെ നിന്ന് മേഘനെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ട്. സംതിങ് റോങ്. ഷോ, അയ്യോ സാറേ, അപ്പൊ അമീർ മേഘനെ തട്ടിക്കൊണ്ടുപോയാ? അമീർ മേഘനെ കിഡ്നാപ്പ് ചെയ്തതിനും ബാപ്റ്റിസ്റ്റ് അവരെ ഫോളോ ചെയ്യുന്നതിനിടയിൽ എന്തോ കണക്ഷനുണ്ട്. സംതിങ് സ്ട്രേഞ്ച്. என் கூட எவன் விளையாடணும்னு நினச்சாலும் நான் அதோட பெருசாக விளையாண்டுருவேன். என்னோட பொருளை திருப்பி எடுக்கதான் நான் பேப்டிஸ்டோட பப்புக்கே வந்தேன். മാനേജർ കവി വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഖലയ്ക്ക് മാത്രമാണ്. അപ്പോൾ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് എനിക്ക് മനസ്സിലായില്ലേ. അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവിടെ എടുക്കണ്ട, അവളെ വിട്ടുപിടിച്ചേ കേട്ടാ. மேகனா தான் பேப்டிஸ்டோட பெட். அவள் தான் இங்கே எல்லாம். அதை தெரிஞ்சுதான் அவள் பேரை யூஸ் பண்ணி இந்த பசங்களோட ஃப்ரெண்ட்ஷிப் பிடிச்சி எப்படியாவது மேகனா வாங்கி நீங்கள் தான் ஹெல்ப் பண்ணும். ஆனால் இந்த மொக்க பசங்கிட்ட பேசும்போதே தெரிஞ்சது இவங்களால எதுவுமே பண்ண முடியாதுன்னு. அப்போவும் நான் புதுசாக பிளான் போட்டுக்கிட்டு தான் இருந்தேன். ஆனால் நான் நினச்சதை விட ஈஸியாக ஒரு வழி அமைஞ்சது. லைஃப் லாங் இப்படி வேலை பார்த்து கஷ்டப்படுறதுக்கு ஒன் ஷாட் லைஃப்பில் செட்டில் ஆகிடலாம். எவ்வளோ கிடைக்கும்? கிடைக்கிறதில்ல பாதி, 50%. பொருளோட வர்த் 4 crores. ஒருவேளை நான் மாட்டிக்கிட்டேன்னா? டோன்ட் வரி பேபி, பிளானும் என்னோடது, பொருளும் என்னோடது. நீ பக்கா சேஃப். இன்னைக்கு நைட் இங்கே பேப்டிஸ்ட் வரேன்னு சொன்னார். என்ன பேப்டிஸ்ட் அவ்வளோ பயமா? நீ பொருள் எடுத்துட்டு வந்தா சரி. அதை நான் எடுத்துக்கிறேன். நீங்க பார்லயே வெயிட் பண்ணுங்க. பட் ஒன் திங், வெளியே சிசிடிவி கேமரா இருக்கு. அதை நான் பார்த்துக்கிறேன். நீ சொன்ன வேலை மட்டும் செய். என்னாச்சு? எதில் தான் வச்சேன், இப்போ காணும். എനിക്ക് ഈ പെണ്ണുങ്ങളെ വിശ്വാസമില്ല. എനിക്ക് അവരുടെ പെർഫ്യൂമിനാണ് അതിൻ്റെ വിശ്വാസം. ആ SP ഒരു പാവം തരണം നമ്മൾ വെറുതെ വിട്ടു. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഈ ഗുണ്ടകളെക്കാൾ ഭേദം എൻ്റെ അച്ഛനും അമ്മയാ. ഛേ,
അങ്ങനെ പറയല്ലേ, അച്ഛനും അമ്മയല്ലേ. ഇപ്പൊ മനസ്സിലാവും ഞാൻ എന്റെ ബാഗ് എന്തിനാ എപ്പോഴും പാക്ക് ചെയ്ത് വെക്കുന്നെന്ന്. ഓടാൻ എളുപ്പമുണ്ട്. നീ ഈ കുപ്പിയും പാട്ടയും പെറുക്കി നിൽക്കണോ? റെഡി ആയിട്ട് ബാഗ് ഇറങ്ങാൻ നോക്ക്. എടാ നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എന്തായാലും നമുക്ക് ആർക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല. പോകുമ്പോ ഒരുമിച്ച് നോക്കൂടെ? അതെ, എന്റെ കാര്യം നോക്കണ്ട, ഞാൻ പോണ വഴിക്ക് അങ്ങനെ ഇറങ്ങാം. നിങ്ങൾ പോയി രക്ഷപ്പെടാൻ നോക്ക്. ഒന്നുകൂടെ നിർബന്ധിച്ചാ വരുമോ? ഇല്ല. ഓഹോ, അതെ, ഡയലോഗ് അടിച്ച് കണ്ടിറങ്ങിക്കേ. പോയെ നീ ഒരു സ്ഥലത്തും പോ, പോ, പോ. വണ്ടി എടുത്ത് ഇറങ്ങി. ഇതെല്ലാം ഞാൻ പറയണം. ഇറങ്ങിക്കൂ. ഓടിക്കോ. ഓടിക്കോ. എനിക്ക് ഓടാൻ വയ്യേ. അയ്യോ, എനിക്ക് ഓട്ടോണ്. അയ്യോ, ஏய் என்னால் தான் உங்களுக்கு தேவையில்லாத பிரச்சனை. என் கூட வாங்க, நான் சேஃபாக ட்ராப் பண்ணுறேன். ഹലോ, എനിക്കൊരു സേഫും വേണ്ട. എനിക്ക് എന്റെ ജീവിതം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം. ഞാൻ പോവാ. എടാ നമുക്ക് സേഫ് ആയിട്ട് ഉള്ളിടത്തും പോവാ. എന്തിനാ വയ്യാർക്കും ഓടി, എന്തോരോ ഓടി. ഞാനിവിടെ മര്യാദക്ക് ജോലി ചെയ്തോണ്ടിരുന്ന ഒരുത്തനാ. അതിനിടയില ഒരുത്തിനെയും വിളിച്ചോണ്ട് വന്നിട്ടും. ഓടാ, ബാക്കി കൂടി വാങ്ങിച്ചു കൂട്ട്. சரி பார்த்துக்குங்க, பக்கத்தில் ரயில்வே ஸ்டேஷன். ஆனால் காலையில் தான் வண்டி. திருப்பி அவங்க வந்தாங்கன்னா பார்த்து உங்கள் இஷ்டம். അയ്യോ അയ്യോ വേണ്ട. ഡോർ ഇവിടെ. വാ. கவலைப்படாதீங்க, இந்த இடம் யாராலையும் அவ்வளோ சீக்கிரமாக கண்டுபிடிக்க முடியாது. பயப்படாதீங்க, வாங்க. வாங்க வாங்க. மேகனா தெரியும்ல? ம். இன்னைக்கு நைட் நீங்கள் எங்கேயே ரெஸ்ட் எடுங்க, காலைல பார்த்துக்கலாம். மேகனா, மேலெல்லாம் ரெடி இல்லை? எல்லாம் ரெடி. நீங்க இல்லைன்னா நாங்க ரெண்டு பேரும் மறுபடியும் சந்திச்சிருக்கவே மாட்டோம். எல்லாத்துக்கும் ரொம்ப தேங்க்ஸ். ஓகே, நீங்கள் மேலே போய் படுங்க. ம். എന്തിനാണ് ഇങ്ങനെ നോക്കണം? നാണയില്ലേ? എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടാ. കേറി ഉണ്ടാക്കി തരാം. അവിടെ ഉറങ്ങടക്കി. മീശൻ തിരുമ്മി കിടന്നു. അയ്യോ, ഇതിന്റെ സാധനമൊന്നുമില്ലല്ലോ. എന്ത്? ഇതിന്റെ മറ്റേ സുൻസുനാപ്പി. പിന്നെ പോരാ നിറഞ്ഞ കിട പെണ്ണല്ലേ, കൂട്ടിയിട്ടൊക്കെ കിടക്കാൻ. വന്നേ കിടക്കടേ.
എനിക്ക് പെർഫ്യൂം എടുക്കലെന്ന് പറഞ്ഞിട്ടില്ലേ അടിക്കൂടോ സണ്ണിയുടെ തന്റെ തലയുടെ മൊട്ട തല